പറയാനുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ കെമിക്കൽ നേച്ചർ ഓഫ് ഹോർമോൺസാണ്. അതായത് ഓരോ ഹോർമോൺസിനും എന്തുണ്ടാകും, ഒരു കെമിക്കൽ നേച്ചർ ഉണ്ടാകും അല്ലേ. ഇങ്ങനെയുള്ള ഓരോന്നിൻ്റെയും കെമിക്കൽ നേച്ചറിൻ്റെ ബേസിൽ ഹോർമോൺസിനെ രണ്ടായിട്ട്, രണ്ടല്ല മൂന്നായിട്ടൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്നായിട്ടൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലെ പ്രധാനമായിട്ടും പറയുന്നത് സ്റ്റീറോയിഡ് ഹോർമോൺസിൻ്റെ, പെപ്റ്റൈഡ് ഹോർമോൺസിൻ്റെ, പ്രോട്ടീൻ ഹോർമോൺസിൻ്റെ. ഫസ്റ്റ് പ്രണവ്യ ക്ലാസ് എടുത്ത സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വൈഷ്ണവിൻ്റെ ക്ലാസ്സാണ്, അപ്പോൾ അതിലും പറയും. അപ്പോൾ എന്താച്ചാൽ എന്താ സ്റ്റീറോയിഡ് ഹോർമോൺസ് അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ കേട്ടതാണ്. അപ്പോൾ അതിൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ പെപ്റ്റൈഡ്സ്, അമീൻസ്, അമിനോ ആസിഡ്സ്, സ്റ്റീറോയിഡ്സ് ഓർ ഗ്ലൂക്കോ പ്രോട്ടീൻസ്, ഇങ്ങനെ മൂന്നായിട്ട് ഒന്ന് മൂന്നായിട്ട് നാലായിട്ടൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം പ്രോട്ടീൻ ആൻഡ് പെപ്റ്റൈഡ് ഹോർമോൺസ്, പ്രോട്ടീൻ ആൻഡ് പെപ്റ്റൈഡ് ഹോർമോൺസ്. ഇതിൽ വരുന്നതാണ് പിറ്റ്യൂട്ടറി ഹോർമോൺസ്, പിറ്റ്യൂട്ടറിയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ്. അതേപോലെ ഇൻസുലിന്, പാരാതോർമോൺ, ഗ്ലൂക്കഗോൺ, ഇതൊക്കെ നിങ്ങൾക്ക് വഴിയെ നിങ്ങൾ ഓൾറെഡി പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിച്ചതായിരിക്കും. അല്ലാതെ തന്നെ ഇത് നിങ്ങൾക്ക് ഓരോ ഗ്ലാൻഡിനെ കുറിച്ച് പറയുമ്പോഴും പഠിക്കാനും വരുന്നുണ്ട്. ഓക്കെ, ഏതൊക്കെയാ വെച്ചാൽ പിറ്റ്യൂട്ടറി ഹോർമോൺസ്, ഇൻസുലിന്, പാരാതോർമോൺ ആൻഡ് ഗ്ലൂക്കഗോൺ ഒക്കെ പ്രോട്ടീൻ ആൻഡ് പെപ്റ്റൈഡ് ഹോർമോൺസ് ആണ്. അടുത്തത് മോണോഅമീൻസ് ആണ്. മോണോഅമീൻസ് എന്ന് പറയുമ്പോൾ കാറ്റക്കോലാമീൻസ്, കാറ്റക്കോലാമീൻസിൽ വരുന്നത് അഡ്രിനാലിൻ, നോറഡ്രിനാലിൻ ആൻഡ് ഡോപ്പാമീൻ. ഓക്കെ, ഇനി അടുത്ത ടൈപ്പ് എന്ന് പറയുന്നത് സ്റ്റിറോയിഡ്സ് ആൻഡ് കൊളസ്ട്രോൾ ഡെറിവേറ്റീവ്സ് ആണ്. അതിൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റിറോൺ, അഡ്രിനൽ കോർട്ടിക്കൽ ഹോർമോൺസ്, കാൽസിട്രോൾ എക്സെട്ര ഒക്കെയാണ്. ഏതൊക്കെ സ്റ്റിറോയിഡ്സ് ആൻഡ് കൊളസ്ട്രോൾ ഡെറിവേറ്റീവ്സ്, സ്റ്റിറോയിഡ്സ്, അത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റിറോൺ. അതിൽ തന്നെ സ്റ്റിറോയിഡ് എന്നുള്ളത് ആ പേര് തന്നെ ഉണ്ട്, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റിറോൺ. പിന്നെ അഡ്രിനൽ കോർട്ടിക്കൽ ഹോർമോൺസ്, അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ അഡ്രിനൽ കോർട്ടെക്സ് റിലീസ് ചെയ്യുന്ന ഹോർമോൺസ്. പിന്നെ കാൽസിട്രിയോൾ, പിന്നെ അമിനോ ആസിഡ്, അമിനോ ആസിഡ് ഡെറിവേറ്റീവ്സ്. അതായത് അമിനോ ആസിഡിൻ്റെ അമിനോ ആസിഡായിട്ട് വരുന്നത് തൈറോക്സിൻ, ട്രയയഡോ തൈറോണിൻ, അതായത് ഇതൊക്കെ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ ഹോർമോൺസ് ആണ് കേട്ടോ, തൈറോസിൻ ഡെറിവേറ്റീവ്സ്. പിന്നെ മെലറ്റോണിൻ, മെലറ്റോണിൻ പറയുമ്പോൾ അതിൽ ട്രിപ്റ്റോഫാൻ ഡെറിവേറ്റീവ്സ് ആണ്. ഇതൊക്കെയാണ് അമിനോ ആസിഡ് ടൈപ്പായിട്ട് വരുന്നത്. പിന്നെ അരക്കിനോയിഡ്, അരക്കിഡോണിക് ആസിഡ് ഡെറിവേറ്റീവ് എന്ന് പറയും, അരക്കിഡോണിക് ആസിഡ് എന്ന് കേട്ടിട്ടുണ്ടാകും. അതിൽ വരുന്നത് പ്രോസ്റ്റാഗ്ലാൻഡിൻ ഫാമിലിയാണ്. ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ ഫാമിലിയിൽ PGF, PGE, PGA ഒക്കെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് പ്രോസ്റ്റാ സൈക്ലിൻ ആൻഡ് ത്രോംബോക്സൈൻ ആണ്, പ്രോസ്റ്റാ സൈക്ലിൻ ആൻഡ് ത്രോംബോക്സൈൻ. ഓക്കെ, പിന്നെ നമുക്ക് പറയാനുള്ളത് ഹോർമോൺസിനെ അതിൻ്റെ സോലുബിലിറ്റിയുടെ ബേസിൽ ഡിവൈഡ് ചെയ്തിരിക്കുന്ന ക്ലാസിഫിക്കേഷനാണ്. സോലുബിലിറ്റി എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഡിസോൾവ് ആവോ, വെള്ളത്തിലല്ല എന്തിലാണ് ഡിസോൾവ് ആവോ ആവില്ലേ എന്നുള്ളതിൻ്റെ, ലയിക്കോ ലയിക്കോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഹോർമോൺസിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് ടൈപ്പാണ്, വാട്ടർ സോലുബിൾ ഹോർമോൺസും ലിപ്വിഡ് സോലുബിൾ ഹോർമോൺസും. വാട്ടർ സോലുബിൾ ഹോർമോൺസ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ലയിക്കുന്ന ടൈപ്പാണ് വാട്ടർ സോലുബിൾ ഹോർമോൺസ്. ലിപ്വിഡ് സോലുബിൾ ഹോർമോൺസ് എന്ന് പറഞ്ഞാൽ ലിപ്വിഡിലായിരിക്കും സോലുബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഈ വാട്ടർ സോലുബിൾ ഹോർമോൺസിൽ വരുന്നത് പിറ്റ്യൂട്ടറി ഹോർമോൺസ്, പാരാതോർമോണ്, ഹോർമോൺസ് ഓഫ് പാൻക്രിയാസ് ആൻഡ് അഡ്രിനൽ മെഡുല്ല ഒക്കെയാണ് അതിൽ വരുന്നത്. ഈ പറഞ്ഞ ഹോർമോൺസൊക്കെ ഈ അതിൻ്റെയൊക്കെ ഇതായിട്ടുള്ള കൺസേൺഡ് ഗ്ലാൻസ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എക്ടോഡേമിൽ നിന്നാണ്. എക്ടോഡേം അറിയില്ലേ, എൻഡോഡേം, എക്ടോഡേം, മീസോഡേം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ ഫസ്റ്റ് തന്നെ പഠിച്ചിട്ടുണ്ടാവും ഇങ്ങനെ മൂന്ന് ടൈപ്പാണെന്നുള്ളതൊക്കെ. അതിലെ എക്ടോഡേമിൽ നിന്നാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. അഡ്രിനൽ മെഡുല്ല, പ്രധാനമായിട്ടും അഡ്രിനൽ മെഡുല്ല, പിറ്റ്യൂട്ടറി ഗ്ലാൻഡും അതേപോലെ ഒക്കെയാണ് ഈ എക്ടോഡേമിൽ നിന്ന് വരുന്ന ഗ്ലാൻസ്. പിന്നെ വരുന്നത് എൻഡോഡേമിൽ നിന്നാണ്. എൻഡോഡേമിൽ നിന്ന് വരുന്നത് പാരാതൈറോയിഡ്, പാൻക്രിയാസ്, പാരാതൈറോയിഡ്, പാൻക്രിയാസ്. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, മെൻഷൻ ചെയ്താൽ മതി. ഇങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളൊരു ഇൻഫർമേഷൻ എന്താ പറയുക, ബയോടെക്കിൻ്റെ ടൈപ്പ് സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റാനോ അല്ലെങ്കിൽ ഇതാക്കാനൊന്നും പറ്റില്ല.
ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണത്തിൻ്റെയൊക്കെ ഒരു പേരൊക്കെ എങ്കിലും ഓർത്ത് വെക്കുക എക്സാമിന് എഴുതാൻ വേണ്ടിയിട്ട് എന്ന് മാത്രം. പിന്നെ ലിപ്പിഡ് സോലുബിൾ ഹോർമോൺസ് ആണ് നെക്സ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലിപ്പിഡിലെ സോലു ഡിസോൾവ് ആവുന്നത്, അതിൽ വരുന്നത് തൈറോയിഡ് ഹോർമോൺസ്, പിന്നെ അതേപോലെ അഡ്രിനൽ കോർട്ടെക്സിലെ ഹോർമോൺസ്, പിന്നെ ഓവറി ആൻഡ് ടെസ്റ്റിസിലെ ഹോർമോൺസ്. ഓക്കെ, ഇതൊക്കെയാണ് തൈറോയിഡ് ഹോർമോൺ ഓഫ് അഡ്രിനൽ കോർട്ടെക്സ്, ഓവറി ആൻഡ് ടെസ്റ്റിസ്. ഈ കൺസേൺഡ് ഗ്ലാൻസ് ഡെവലപ്പ് ചെയ്യുന്നത് മീസോഡേമിൽ നിന്നാണ്. അപ്പോൾ ആദ്യത്തത് എൻഡോഡേമും എക്ടോഡേമിൽ നിന്നുമാണ്. എന്ത് വാട്ടർ സോലബിൾ ഹോർമോൺസൊക്കെ എൻഡോഡേം എക്ടോഡേം അതിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഡെവലപ്ഡ് ആയിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഇത്. പക്ഷേ ലിപ്പിഡ് സോലബിൾ ഹോർമോൺസ് മീസോഡേമിൽ നിന്നാണ് അതിൻ്റെ ഗ്ലാൻഡ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് പ്രധാനമായിട്ടും ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഓക്കെ.